നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാനുള്ള കോഴിക്കോട് ചക്കിട്ടപ്പാറ പഞ്ചായത്തിന്റെ തീരുമാനത്തിനെതിരെ വനംവകുപ്പ്. പഞ്ചായത്തിന്റെ നടപടി ഭരണഘടനാ വിരുദ്ധവും നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നതാണെന്നും ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ റിപ്പോർട്ട്. ഉപദ്രവകാരികളായ കാട്ടുപന്നികളെ കൊല്ലാൻ ചക്കിട്ടപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് നൽകിയ ഓണററി വൈൽഡ് ലൈഫ് വാർഡിന്റെ അധികാരം റദ്ദാക്കണമെന്നും സർക്കാർ നൽകിയ റിപ്പോർട്ടിലുണ്ട്. ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽ പറഞ്ഞു. കോഴിക്കോട് ജില്ലയിലെ മലയോര മേഖലയായ ചക്കിട്ടപ്പാറയിൽ വന്യമൃഗശല്യം രൂക്ഷമായതിനു പിന്നാലെയാണ് നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാൻ പഞ്ചായത്ത് ഭരണസമിതി ഏകകണ്ഠമായി തീരുമാനമെടുത്തത്. ഇതിനായി 20 പേരടങ്ങുന്ന ഷൂട്ടർമാരെ നിയോഗിക്കാനും തീരുമാനമെടുത്തു. ഇതിനെതിരെ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്തിനെതിരെ ചീഫ് ലൈഫ് വാർഡൻ വനംവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് നൽകിയത്. ചക്കിട്ടപ്പാറ പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും ഇത്തരം തീരുമാനങ്ങൾ ഉണ്ടാകുന്നത് ഖേദകരമാണെന്നും റിപ്പോർട്ടിലുണ്ട്. 1972 വന്യജീവി സംരക്ഷണ നിയമത്തിലെ പട്ടികയിൽപ്പെട്ട വന്യജീവികളെ വെടിവെക്കാനുള്ള തീരുമാനം നിയമവിരുദ്ധമാണ്. ഉപദ്രവകാരികളായ കാട്ടുപന്നികളെ കൊല്ലാൻ ചക്കിട്ടപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് നൽകിയ ഓണററി വൈൽഡ് ലൈഫ് വാർഡന്റെ അധികാരം റദ്ദാക്കണമെന്നും ശുപാർശയുണ്ട്. അതേസമയം ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ശുപാർശകൾക്കെതിരെ ചക്കിട്ടപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് രംഗത്തെത്തി. വനംവകുപ്പിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാനാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ തീരുമാനം. കേരളത്തിന്റെ മലയോര മേഖലയിൽ ജനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ തീക്ഷ്ണമായ പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിന് പകരം, ആവശ്യമായ പദ്ധതികൾ ഉണ്ടാക്കുന്നതിന് പകരം ഈ തീരുമാനമെടുത്ത ഗ്രാമപഞ്ചായത്തുകളെ വേട്ടയാടാനുള്ള ഉദ്യോഗസ്ഥന്മാരുടെ തീരുമാനത്തെ കേരള ഹൈക്കോടതി വെച്ച് നേരിടും. കൂടാതെ മലയോര മേഖലയിലെ ജനങ്ങളെ അണിനിർത്തിക്കൊണ്ട് ഇത്തരം ഏകാധിപതികളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഈ ധാർഷ്ട്യത്തെ വെല്ലുവിളിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ബഹുജനങ്ങളെ അണിനിർത്തി നേതൃത്വം കൊടുക്കുമെന്നാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താൻ. പഞ്ചായത്തിന്റെ തീരുമാനത്തിനെതിരെ നേരത്തെ വനം മന്ത്രി AK ശശീന്ദ്രനും രംഗത്തെത്തിയിരുന്നു. ജനം, കോഴിക്കോട്.